അപ്പം ഞങ്ങൾ ഇതിലൂടെ പോകുമായിരുന്നു. അപ്പോഴാണ് ഈ മെഴ്സിഡീസ് ബെൻസിൻ്റെ ഈ ഷോറൂം കണ്ടത്. അപ്പോൾ അതുമാത്രമല്ല, പിന്നെ ഇവിടെ ഡബ്ബോയിലെ കാറുകളുടെ ഒരു ആസ്ഥാനം എന്ന് തന്നെ പറയാം. മിസ്തുബിഷി ഉണ്ട്, ഹോണ്ട ഉണ്ട്, പിന്നെ നിസാനുണ്ട്, മാസ്ഡ ഉണ്ട്, എല്ലാ കമ്പനികളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ കാറുകൾ ഇങ്ങനെ പുറത്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വന്നിട്ട് നോക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ കാറ് നോക്കുന്നുണ്ട്, തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ നോക്കുന്നുണ്ട്. വെച്ചാൽ കാറ് ഭ്രാന്തനാണ്. അപ്പം എനിക്കും കുറച്ച് ഭ്രാന്തുള്ളത് കൊണ്ട് ഞാൻ അലൗ ചെയ്തു, എന്നാൽ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട്. അപ്പം അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നോക്കുവാണ്. അപ്പം എന്താണ് ഇന്നത്തെ വിഷയം എന്ന് പറയാം. പറഞ്ഞോ. അപ്പം ഓസി മലബാർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മളെ പറയാൻ പോകുന്ന വിഷയം എന്ന് വിചാരിച്ചാല് 12 വർഷം 10 കാറുകൾ ആണോ? ഓക്കെ. അതിപ്പോ നമ്മളെ സ്വപ്നങ്ങള് മോഹം എന്താ പറയുക, പൂവണിഞ്ഞു എന്ന് പറയാം അല്ലേ? ഞങ്ങളുടെ ഇന്നത്തെ വിഷയം എന്താണ്? ഞങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിഞ്ഞു. അപ്പോൾ നമുക്ക് ഇനി വേറെ സ്ഥലത്ത് പോയിട്ട് പറയാം. ഇവിടെ വണ്ടി പോകുന്നതുകൊണ്ട് ഭയങ്കര സൗണ്ടാണ്, അതുകൊണ്ട് കുറച്ച് മാറി നിന്ന് നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് കാറുകളെ കുറിച്ചാണ്. അപ്പം കാറുകളെക്കുറിച്ച് ആധികാരികമായി പറയാൻ വേണ്ടിയിട്ട് കാറിൻ്റെ ഓണറായ മിസ്റ്റർ വിനീഷ് കുമാറിനെ ഞാൻ സഹൃദയം സ്വാഗതം ചെയ്യുന്നു. വരൂ. അപ്പം കുറേ ആൾക്കാർ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, നിങ്ങൾ ഓസ്ട്രേലിയയിൽ പോയിട്ട് നിങ്ങളെ കാറുകളുടെ വിശേഷം ഇതുവരെ പറഞ്ഞില്ലല്ലോ, നിങ്ങൾ ബ്രാൻഡ് ന്യൂ കാറുകളല്ല, ബിഗ് ബ്രാൻഡ് കാറുകളൊന്നും വാങ്ങിയിട്ടില്ലെന്നല്ലോ. അപ്പോൾ ആ സമയത്തൊന്നും നമ്മൾ വീഡിയോ എടുക്കാനുണ്ടായിട്ടില്ല, ഫോട്ടോ എടുക്കാനുണ്ട്, അങ്ങനെ ഇടയ്ക്ക് 12 വർഷം 10 കാറുകൾ, അതിൽ 9 ബ്രാൻഡ് ന്യൂ കാറുകൾ. മോശം നിങ്ങൾക്ക് സംശയം ഉണ്ടല്ലേ? രണ്ടാക്കും ഉണ്ട്. അതെ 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 അതെ. അത് സംഭവം എന്ന് വെച്ചാൽ നമ്മൾ പണ്ട് കാലത്ത് പഠിക്കുന്ന സമയത്ത് അതെല്ലാം കഴിഞ്ഞു പിന്നെയെല്ലാം വീട്ടിലൊന്നും കാറൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല അല്ലേ. അപ്പം നമ്മളിങ്ങനെ ആ സമയത്ത് എൻ്റെ ഒരു ഏറ്റവും വലിയ ആഗ്രഹം, ചെറുപ്പത്തിൽ പഠിച്ച് വലിയൊരാളായി നല്ല പൈസയിലായിട്ട് വാങ്ങേണ്ട ആ സമയത്ത് ഏറ്റവും വലിയ കാറായിരുന്നു കൊണ്ടസ ക്ലാസിക്. ഓർമ്മയുണ്ടോ? ചില സിനിമകൾ കൊണ്ടസ അതായിരുന്നു. അതെ അതെ അതെ. പിന്നെ ആ സമയങ്ങളിൽ പിന്നെ ഡോക്ടർമാർ ഇവരെല്ലാം പോകുന്നതായിരുന്നു പ്രീമിയർ പത്മിനി. പിന്നെ അത് കഴിഞ്ഞു മാരുതി വന്നു. ഓക്കെ, അത് ഇന്ത്യത്തെ കഥകൾ. ഇപ്പം പിന്നെ അതെല്ലാം മാറി. അപ്പം നമ്മൾ ആദ്യമായിട്ട് ഇവിടെ ഓസ്ട്രേലിയയിൽ വന്ന സമയത്ത് വാങ്ങിയെന്ന് വിചാരിച്ചാൽ ടൊയോട്ട എക്കോ. ഒരു നല്ല ഒരു സ്കൈ ബ്ലൂ കളറുള്ള ഫോട്ടോ എവിടെ ഉണ്ടാവുക? ഫോട്ടോ നോക്കാം, ഫോട്ടോ ഉണ്ടെങ്കിൽ കാണിക്കും. നമുക്ക് കാറിനോടുള്ള ഇഷ്ടം, വണ്ടിയോടുള്ള ഇഷ്ടം നമുക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. രണ്ടാക്കും അതെ, മോക്കും ചെറുപ്പത്തിൽ തൊട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കാറുകൾ വാങ്ങി ഞങ്ങളുടെ ഒരു സ്വപ്നമാണ്. അപ്പം ഞങ്ങൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് പഠിക്കുന്നു, ജോലി കിട്ടുന്നു. ജോലി കിട്ടി കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി നമ്മൾ ജീവിക്കണം കുറച്ച് നാളൊക്കെ. അപ്പോൾ ലാവിഷായിട്ട് ജീവിക്കണം, പൈസ കളയണം, ഫാമിലിനെ നോക്കരുത്, അങ്ങനെയൊന്നുമല്ല പറയുന്നത്. പക്ഷെ നമുക്ക് വേണ്ടി എല്ലാം ചെയ്യണം. കാറാണ് ടൊയോട്ട എക്കോ. പിന്നെ ദൂരെ ഒരു ദിവസം സർവീസിന് പോയ സമയത്ത് അവിടെ ടെറിട്ടറിന്റെ പുതിയൊരു ഫോർഡ് ടെറിട്ടറിന്റെ ലിമിറ്റഡ് എഡിഷൻ 7 സീറ്റർ നല്ല ഹെവി വണ്ടിയാണ്, വലിയ വണ്ടി കണ്ടു. അപ്പം വെറുതെ അവരോട് ചോദിച്ചു ഇതിനെത്രയാവുന്നു. അതേപോലെ അതും ആ സ്ഥലത്തും തന്നെയാണ്. അപ്പം അവിടെയും പോയി അവർ ഉള്ളിൽ പോയി പറഞ്ഞു, നമ്മൾ നാട്ടിൽ പല സംഭവം നിങ്ങൾ വിശ്വസിക്കില്ല, ഇവിടെ നിങ്ങളെ ക്രെഡിറ്റ് ഹിസ്റ്ററി എല്ലാം ഓക്കെ ആണെങ്കിൽ വിത്തിൻ 50 മിനിറ്റിൽ ഹാഫ് ആൻ അവറിൽ നമുക്ക് റെഡി ലോണും പാസ്സായി വണ്ടി എടുത്തു പോവാം. രജിസ്ട്രേഷന് കാത്ത് വെക്കേണ്ട ഒന്നും വേണ്ട. ലോൺ ഉണ്ടെങ്കിൽ ലോണ് എങ്ങനെയാണെന്ന് വെച്ചാൽ സംഭവം നടന്നത് ഇതാണ് കൊടുത്തിട്ട് ലിമിറ്റഡ് എഡിഷൻ എടുത്ത് വന്നു. അത് നല്ലൊരു കോഫി കളറായിരുന്നു. അതിന്റെ ഫോട്ടോ നോക്കാല്ലേ? ഫോട്ടോ ഉണ്ടാ. അത് പിന്നെ കുറച്ചുകൂടി നമ്മളെ സംബന്ധിച്ച് അങ്ങനത്തെ ഒരു വണ്ടി വേണ്ടായിരുന്നു. അത് വലിയ വണ്ടിയായിരുന്നു. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം വാങ്ങിയപ്പോഴാണ് നമുക്ക് അതിന്റെ ഒരു ഇത് മനസ്സിലായത്, നമുക്ക് അത്ര വലിയ വണ്ടി വേണ്ട, 7 സീറ്ററിന്റെ ആവശ്യമില്ല. പാർക്കിങ്ങും കാര്യങ്ങളും എല്ലാം പ്രശ്നമായിരുന്നു. എന്നാലും ഞങ്ങൾ അതെടുത്ത് കുറെ കറങ്ങി. അതെ അതെ അതെ. പിന്നെ അതിനുശേഷം വാങ്ങിയതാണ് വീണ്ടും. അപ്പോൾ ഒരു രണ്ടാമതൊരു കാർ കൂടി ഞാനും കൂടി ജോലിക്ക് പോകാൻ തുടങ്ങിയ സമയത്ത് രണ്ടാമതൊരു കാറും കൂടി വേണമെന്നുള്ള ഇത്. അത് വാങ്ങിയത് യാരിസ് അല്ലേ? കുഞ്ഞു വണ്ടി.
അപ്പോൾ ആ സമയത്ത് പിന്നെ നമ്മൾ വാങ്ങിയായിരുന്നു ടൊയോട്ട യാരിസ്. അതൊരു കുഞ്ഞു വണ്ടിയായിരുന്നു. അപ്പോൾ അതും അങ്ങനെ. അപ്പം നമ്മൾ ഏകദേശം ഒരു എപ്പോൾ ഞങ്ങൾ നോക്കും ഇതിങ്ങനെ ഏകദേശം പുതിയ മോഡലുകൾ വരുന്നതും പരസ്യം കാണുമല്ലോ. അതിന്റെ ഫോട്ടോ ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. അതൊരു നേവി ബ്ലൂ കളറായിരുന്നു. നേവി ബ്ലൂ കളർ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്ക് നോക്കും ഇയർ എൻഡിങ്ങെല്ലാം ചില ഓഫറുകളും കാര്യങ്ങളും വരുമ്പം ഏകദേശം 1 വർഷം 2 വർഷം എല്ലാം ആകുമ്പോൾ ഇത് നമ്മളിങ്ങനെ ഈ വാങ്ങിച്ചതിൻ്റെ പിറകെ നമ്മൾ സഞ്ചരിക്കണം മനസ്സുകൊണ്ടും കണ്ണുകൊണ്ടും. അപ് ടു ഡേറ്റ് ആയിട്ട് നോക്കണം. അതിന്റെ ടെക്നോളജി എന്താണ് പുതിയ വരുന്നതെന്നൊക്കെ നോക്കി അപ് ടു ഡേറ്റ് ചെയ്താൽ പ്രൈസ് എല്ലാം നോക്കിയിട്ട് വേണം വാങ്ങാൻ. അല്ലെങ്കിൽ ടെറിട്ടറി കഴിഞ്ഞ് പിന്നെ പിന്നെ നമ്മൾ ഇത് വാങ്ങിയല്ലോ യാരിസ്. അപ്പോൾ യാരിസ് വാങ്ങി അതിന് ശേഷമാണ് നമ്മൾ ഈ ടെറിട്ടറിയും കൊണ്ട് ഞങ്ങളെ 2 മണിക്കൂർ അകലെയുള്ള ഒരു സ്ഥലം അവിടെ ഞങ്ങൾ സർവീസിന് പോയി. അപ്പോൾ അവിടെ BMW ബെൻസിൻ്റെ എല്ലാം ഷോറൂമുകളായിരുന്നു. അപ്പോൾ ആ സമയത്ത് എന്തെങ്കിലും ഒരിക്കലും ഒരു ബെൻസോ BMW വങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പം മോള് സ്കൂളിൽ പോയിട്ടുള്ളത് ഞങ്ങളൊരു 10 മണിക്ക് പോയി വൈകുന്നേരം അതിന് മുന്നിലേ വരാമെന്നുള്ള ഇതിലായിരുന്നു പോയത്. അങ്ങനെ പോയി അവിടെ വണ്ടി സർവീസ് എല്ലാം കൊടുത്തു അവിടെ ഇരുന്നു. അപ്പം അവിടുത്തെ സെയിൽസ് മാനേജർ വന്നിങ്ങനെ സംസാരിച്ചു. അപ്പം അവിടെ ഒരു BMW X3 സിൽവർ കളറിലെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ വെറുതെ എല്ലാം പോയി നോക്കുന്നത് അയാൾ ചോദിച്ചു നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, ഞാൻ നല്ലൊരു ഓഫർ തരാമെന്ന് പറഞ്ഞു. അപ്പം നമ്മളെ വണ്ടിയെല്ലാം നോക്കിയിട്ട് നോക്കുമ്പോൾ നമുക്ക് അവർ ഒരു 15 മിനിറ്റ് കൊണ്ട് ഒരു ഓഫർ തന്നു. അപ്പം നമ്മൾ വിചാരിച്ചു ഓക്കെ. അങ്ങനെ അത് ഓക്കെ പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു അവർക്കൊരു 1 മണിക്കൂർ 2 മണിക്കൂർ ടൈം വേണം എല്ലാം ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ടൊന്ന് ഇതാക്കി തരാൻ. അങ്ങനെ 2 മണി അതിന്റെ ഡീൽ ഉറപ്പിച്ചു. ടെറിട്ടറി അവിടെ കൊടുത്ത് മടങ്ങി വരുന്നത് BMW എടുത്തത് അത് വേറൊരു ഇതായിരുന്നു. അപ്പം 2010 11 ആ ഒരു സമയത്താണ്. അപ്പം ഇത് നമ്മൾ ടെസ്റ്റ് ഡ്രൈവിന് കൊണ്ടുപോയപ്പോൾ ആരെ ഓടിച്ചു കാറ് നിന്നു. കാറ് ഒരു സിഗ്നലിന്റെ അടുത്തെത്തിയിട്ട് കാറങ്ങ് നിന്നു. ആദ്യമായിട്ടാണ് BMW ഓടിക്കുന്നത്. അത് പിന്നെ കുറച്ചുകൂടി വലിയൊരു ടൗണുമാണ്, നമ്മളെ പോലത്തെ ചെറിയ ടൗൺ ആയിരുന്നില്ല. ആ നിന്ന സമയത്ത് വെച്ചാൽ എനിക്ക് ആ പാടെ, കാരണം അയാൾ കൂട്ടത്തല്ലേ ഓടിക്കുകയും ചെയ്യുന്നത്. കാരണം ഞാനും ഇവളോ പിന്നെ ഒരു ടെസ്റ്റ് ഡ്രൈവിന് ആ സെയിൽസ് മാനേജറും കൂടി ഉണ്ട്. ഇത് നിന്ന സമയത്ത് എനിക്കിതൊന്നും പറയണ്ടേ, നമ്മളെ മുഖത്തോട് പോകുന്ന നോക്കുന്നത് ഇതൊന്നും അത് നടു റോട്ടുമല്ലേ വണ്ടി നിൽക്കുന്നത്. വണ്ടി നിന്നപ്പോ ആകപ്പാടെ ഇതായി ടെൻഷൻ. അപ്പത്തേനും അവര് ആ സെയിൽസ് മാനേജർ ഭയങ്കര ചിരിയായിരുന്നു. അപ്പൊ പറഞ്ഞു ഇത് ഫ്യൂവൽ എഫിഷ്യൻസിക്ക് വേണ്ടിയിട്ട് ഓട്ടോമാറ്റിക് സ്റ്റോപ്പ് ആവും നമ്മൾ കാർ നിർത്തുമ്പം. പിന്നെ നമ്മൾ പെടലിന് ബ്രേക്കിന്ന് കാലെടുക്കുമ്പോൾ അത് സ്റ്റാർട്ട് ആവുന്നു. അതൊരു പുതിയ അറിവായിരുന്നു. അതോ ആ സമയങ്ങളിലൊക്കെ ആ ഒരു ടെക്നോളജി നമുക്ക് അറിയില്ലായിരുന്നു. അപ്പം അങ്ങനെ ആ ടെറിട്ടറി കൊടുത്ത് BMW X3 അതും കൊണ്ട് വന്നു. അടിപൊളി വണ്ടിയായിരുന്നു. അങ്ങനെ അപ്പം BMW വാങ്ങിയിട്ട് BMW ഞങ്ങൾ കുറേ കറങ്ങി. അത് ഭയങ്കര അടിപൊളി കാറായിരുന്നു. അതിൽ ഞങ്ങൾ സ്പെഷ്യൽ നമ്പർ പ്ലേറ്റ് ഒക്കെ വെച്ച് ബ്ലൂ കളറിൽ ബ്ലൂ എന്നൊക്കെ എഴുതിയിട്ട് ബ്ലൂ അതൊക്കെ വെച്ചിട്ട് അതിന്റെ ഫോട്ടോ കൊണ്ട് കാണിച്ചു തരാം. അങ്ങനെ BMW ഓടിക്കണം എന്നുള്ള ആഗ്രഹം സാധിച്ചു. അതൊക്കെ നമ്മുടെ ലൈഫിലെ പ്രത്യേക കാര്യങ്ങളാണ്. ലൈറ്റ് പോകുന്നുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ഇനി അടുത്ത എപ്പിസോഡ് ഇനിയിപ്പോൾ ഒരു വണ്ടീനെ കൂടി പറയാം. അപ്പം പിന്നെന്ന് വെച്ചാൽ ഒരു വണ്ടീൻ്റെ എന്ന് വിചാരിച്ചാൽ അപ്പം നമ്മളെ യാരിസ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞു. അത് ഏകദേശം 2-2.5 കൊല്ലവനെ. അപ്പം നമ്മൾ പിന്നെ ഈ ചെറിയൊരു ടൗൺ ആയതുകൊണ്ട് ഇടയ്ക്ക് ബോർഡ് മാറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഈ കാർ ഷോറൂമുകളിൽ പോവുക, സൂപ്പർ മാർക്കറ്റുകളിൽ പോയി കറങ്ങുക, അങ്ങനെയാണ് ടൈം പാസ് ചെയ്യുക. കാരണം ഞങ്ങൾക്ക് വേറെ വീടുകളിൽ പോകാനൊന്നും വേറെ ആൾക്കാരൊന്നുമില്ല, ഫ്രണ്ട്സൊന്നുമില്ല. അതുകൊണ്ട് ടൈം പാസ് ചെയ്യാൻ വേണ്ടി അങ്ങനെ നിൽക്കുമ്പോൾ ഒരു ദിവസം വൈകുന്നേരം ഞങ്ങളിങ്ങനെ അതിലേ കൂടെ പോകുമ്പോൾ നല്ലൊരു ഫോർഡിൻ്റെ ഏതായിരുന്നു അത്, ഫോക്കസ് ഫോർഡ് ചില്ലി ഓറഞ്ച് ഫോർഡ് ഫോക്കസിൻ്റെ ചില്ലി ഓറഞ്ച്. അത് എന്ന് വെച്ചാൽ കളറ് കണ്ടവർ തന്നെ കുഞ്ഞ് നല്ല ഇത് എന്താ പറയുക ഒരു അട്രാക്ഷൻ തോന്നി. വീണ്ടും
അടുത്ത സുപ്രഭാതത്തിൽ ടൊയോട്ട യാരിസ് കൊടുത്തു, അവിടെ പോയി യാരിസ് കൊടുത്തു. അപ്പോൾ അവർ വിചാരിച്ച് അപ്പോൾ ആ പുള്ളിക്കാരൻ പിന്നെ അവിടുത്തെ അതിൻ്റെ ഓണർ പിന്നെ നമ്മളെ നല്ല ലോഹിയായിരുന്നു. കാരണം അവർക്ക് നല്ല കച്ചവടം കിട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ടല്ലോ. പക്ഷെ ഞങ്ങള് വണ്ടി കൊടുക്കുന്നെന്ന് പറഞ്ഞാല് ഞങ്ങള് 2 വർഷം യൂസ് ചെയ്യും. അത് യൂസ് ചെയ്യുന്ന പറഞ്ഞാൽ വളരെ കെയർഫുൾ ആയിട്ട്. അവരെപ്പോഴും നമ്മള് കാർ ഷോറൂമിൽ പോകുമ്പോൾ ചോദിക്കും, നിങ്ങൾ ഈ കാർ ഓടിക്കാറുണ്ടോന്ന്. കറക്റ്റ്. കാരണം ഓസ്ട്രേലിയയിലെ ചില ആവറേജ്, കാരണം ഇവിടെ ഒരു ടൗൺ ടു ടൗൺ ഇപ്പം ഞങ്ങൾ നിന്നെടുക്കുന്നത് സിഡ്നി ആയാലും ബ്രിസ്ബൻ ആയാലും 600 കിലോമീറ്ററാണ്. ഒരു വൺ ഡേ ഒരു അപ്പ് ആൻഡ് ഡൗൺ പോയി വരുമ്പോഴത്തേക്ക് മിനിമം ഒരു 1300, 1400 അല്ലെങ്കിൽ 1500 കിലോമീറ്റർ. അങ്ങനെ ഒരു 10 പ്രാവശ്യം നിങ്ങൾ പോകുന്നു, 20 പ്രാവശ്യം പോകുന്നു, അങ്ങനെ പോകുന്ന ഒരു 1000 കിലോമീറ്റർ 2000 കിലോമീറ്റർ വലിയ ഇവരെ കിലോമീറ്റർ. ഞങ്ങളുടെ കാർ ബിലോ ഒരു 2000. പിന്നെ മോളെന്ന് വെച്ചാൽ എപ്പോൾ നന്നായിട്ട് കഴുകി തളി. ഇപ്പം വണ്ടി അത്ര നീറ്റിങ് തോന്നൂല. അവളെപ്പോൾ ചെറുപ്പത്തിലേ ഉള്ള ഇതാണ് വണ്ടീനുള്ള ഇഷ്ടം തോന്നിയിട്ട് അത് കഴുകി എല്ലാം ഇപ്പം നല്ല നീറ്റാക്കി വെക്കും. പിന്നെ ടൊയോട്ട അപ്പൊ എന്താ എത്രക്കായി? ടൊയോട്ട എക്കോ, ഫോർഡ് ടെറിട്ടറി, അത് കഴിഞ്ഞ് BMW X3. അല്ല അതിന്റെ ഇടയിൽ മറ്റേതില്ല, അത് കഴിഞ്ഞ് ടൊയോട്ട യാരിസ്, BMW X3 വന്നു. പിന്നെ ഫോക്കസും കൂടിയായി. അപ്പം ഫോർഡ് ഫോക്കസ്. അപ്പം നമ്മൾ എത്ര ബ്രാൻഡ് ഉപയോഗിച്ചു? അപ്പം ടൊയോട്ടയുടെ ബ്രാൻഡ്, അത് കഴിഞ്ഞിട്ട് BMW, ഫോർഡിന്റെ ടെറിട്ടറി, പിന്നെ ഫോർഡിന്റെ തന്നെ ഫോക്കസ്. ഇതെല്ലാം വ്യത്യസ്തമായ കാറുകളാണ്. സിഡാൻ ഉണ്ട്, അതിൽ ഹാച്ച് ബാക്ക് ഉണ്ട്. അങ്ങനെ അതും കൂടി ഞങ്ങൾ എപ്പോഴും സെലക്ട് ചെയ്യാറുണ്ട്. സെയിം പോയിട്ട് ഒരു 7 സീറ്റ് എടുത്ത് അടുത്ത 7 സീറ്റ് എടുക്കും. അതല്ല, ഇതെല്ലാം 5 വ്യത്യസ്ത തരം കാറുകളായിരുന്നു. വ്യത്യസ്ത തരം ഡ്രൈവിംഗ് എക്സ്പീരിയൻസും ആയിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞു. ഇപ്പം നമുക്കിപ്പോൾ ശേഷം ലൈറ്റ് പോകാനായി. ബാക്കി ഇതിലും വലിയ 5 കാറുകളെ കഥകളുണ്ട്. അതുമായിട്ട് നമ്മൾ അടുത്ത തുടർ എപ്പിസോഡിൽ വരുന്നതായിരിക്കും. അപ്പം ഈ ഒരു വീഡിയോ നമ്മൾ അഹങ്കാരം അല്ല, പൊങ്ങച്ചല്ല. പിന്നെ അല്ല, ഒരു ചെറിയൊരു അഹങ്കാരം ഞാൻ പറയാം. അതില്ല, എന്നോട് മൂത്ത് നോക്കിയിട്ട് കുറച്ച് ആൾക്കാർ ഇവിടെ നിന്ന് തന്നെ ചോദിച്ചിട്ടുണ്ട്. അടുത്ത കാലത്ത് ചോദിച്ചായിരുന്നു. അത് ഇപ്പം വരുന്ന പുതിയ യങ് ജനറേഷൻസ് അവർക്കൊരു പുതിയൊരു ബ്രാൻഡ് ന്യൂ കാറെല്ലാം വാങ്ങിയിട്ടാകുമ്പം എന്നോട് തമാശക്ക് എന്നോട് 1-2 ആൾ ചോദിച്ചു ചില ഫംഗ്ഷനിലും പോയ സമയത്ത്, ചേട്ടനൊന്നും വേണ്ടേ, ഇത്ര ഒരു ബ്രാൻഡഡ് കാറിലാണ് വന്നിറങ്ങി. അത് ചേട്ടാ ചേച്ചിയോട് പറ ഒരു കാറിൽ വാങ്ങിത്തരാൻ. ഞാനതിന് ഉത്തരമൊന്നും പറയാൻ പറ്റില്ല, അവരോട് ഞാൻ ഉത്തരം പറയാൻ പറ്റില്ല. അവർക്ക് കൂടിയുള്ള ഉത്തരങ്ങളാണ്. അപ്പോൾ നിങ്ങളിത് നമുക്ക് ദൈവം തന്ന സൗഭാഗ്യങ്ങൾ അല്ലേ, നമ്മളത് യൂട്ടിലൈസ് ചെയ്യണം. അല്ലാണ്ട് എങ്ങനെ നമുക്ക് എല്ലാം എന്താ പറയണ്ടേ, പൈസ മാത്രം സൂക്ഷിച്ച കാര്യമില്ല. അതെ അതെ, ഒരു ബ്രാൻഡഡ് കാർ ഉണ്ടെന്ന് വെച്ചിട്ട് മറ്റുള്ളവരെ അതെ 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 അതാണ് എന്റെ. അതെ അതെ, നമ്മൾ ഒരിക്കലും ഇപ്പൊ ഞാൻ ഇപ്പം ഇത് ഉപയോഗിക്കുന്നത് ഇപ്പൊ നോർമലായിട്ട് പോയി ഉപയോഗിക്കുന്നത്. അതെ അതെ അതെ, ബ്രാൻഡഡ് കാറിലാണ് പോകുന്നത് വിചാരിക്കുക. അപ്പം ബ്രാൻഡഡ് അല്ലാത്ത കാർ അല്ലെങ്കിൽ പഴകിയ ഒരു സെക്കൻഡ് ഹാൻഡ് കാർ ഒരു പാവപ്പെട്ട ഒരു സൈക്കിളിൽ വന്നാലും നമ്മൾ അവരെ സെയിം ആയിട്ടേ കാണുള്ളൂ. അതെ അതെ അതെ. പിന്നെ അല്ലാണ്ട് നിങ്ങൾ ബ്രാൻഡഡ് കാറിൽ വന്നത് കൊണ്ട് നിങ്ങൾക്ക് സ്പെഷ്യൽ അറ്റൻഷനോ, ഞങ്ങളെല്ലാരും ഒരുപോലെ, നമ്മളതൊന്നും നോക്കാറില്ല. ഞങ്ങള് അങ്ങനെ ഒരാളെ ക്ലാസ് നാട്ടിലെ ചോദിക്കാറില്ല, ഓ നിങ്ങൾ ഈ കാർ ഉപയോഗിച്ചിരുന്നോ, അയ്യോ നിങ്ങൾ ഇത്രയും നാളെ ഓസ്ട്രേലിയയിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്തുകൊണ്ട് ബ്രാൻഡഡ് കാർ വാങ്ങിയില്ലാന്ന് നമുക്ക് ചോദിക്കേണ്ട കാര്യമില്ല. അവരുടെ ഇഷ്ടമാണ്. അവർ സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങുന്നു, അവർ സൈക്കിളിൽ പോകുന്നു, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. പക്ഷെ ഞങ്ങളോട് ചോദിച്ചത് കൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു വിഷയം പറയാൻ ഇപ്പം നമുക്ക് അങ്ങനെ തോന്നിയത്. അപ്പം ഇനി നമ്മൾ അടുത്ത ബാക്കി 5 കാറിൻ്റെ കഥകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോയുടെ ക്യാപ്ഷൻ എന്താണെന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിഞ്ഞു. 12 വർഷം 10 കാറുകൾ. അതിൽ ബ്രാൻഡഡ് ഉണ്ട്, ബ്രാൻഡഡ് അല്ലാത്തതുണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷെ അതല്ല, ഞങ്ങൾക്ക് എന്താണോ പിന്നെ സന്തോഷം കിട്ടുന്നത് അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടും ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. അത് നമ്മളെ കൂടുതൽ കുഴപ്പത്തിലേക്ക് കൊണ്ടുപോകുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക, നിങ്ങളുടെ കയ്യിലുള്ള പൈസക്കനുസരിച്ച് ജീവിക്കുക, അവനവൻ്റെ കീശ നോക്കിയിട്ട്. അപ്പം അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ ഒന്നും മറക്കരുത്, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടിന് ഒന്നുകൂടെ നന്ദി പറഞ്ഞുകൊണ്ട് ബൈ.